ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. വേറൊന്നുമല്ല, ഒരു ചെറിയ ട്രൈപോഡാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെറിയൊരു ട്രൈപോഡ്. അതിൻ്റെ മുകളിൽ ആ ഒരു മൊബൈൽ ഹോൾഡ് ചെയ്യുന്ന ഭാഗമൊക്കെ നശിച്ചു പോയി. അങ്ങനെ പോയപ്പോൾ ഞാൻ പിന്നീട് അതിന് പകരം ഒരു സെൽഫി സ്റ്റിക്കൊക്കെ എടുത്ത് കയറ്റിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു പുതിയ ട്രൈപോഡ് മേടിച്ചു. 285 രൂപയാണ് വില വന്നത്. കുറഞ്ഞൊരു ട്രൈപോഡാണ്. അതിൻ്റെ അൺബോക്സിങ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മൾ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ, അപ്പോൾ ചെറിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളുടെ വീഡിയോകൾ മുഴുവൻ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ മുറിയിൽ തന്നെ ഒഴിഞ്ഞൊരു ഭാഗത്ത് അപ്പം വൃത്തിയുള്ള ഭാഗം ഇതേ ഉള്ളൂ. ഇതിന് ചുറ്റും ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചെറിയ ഒരു ഭാഗത്തിരുന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യം ഉപയോഗിച്ച ട്രൈപോഡ് ഇപ്പോൾ എൻ്റെ ലൈറ്റ് സ്റ്റാൻഡായിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ആ ഒരു ലൈറ്റ് സ്റ്റാൻഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാണ് ആ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഉള്ളിലൂടെ പോകുന്ന ഭാഗം ശരിക്കും ഒരു സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ് വന്നത്. ഇപ്പോൾ പിന്നെ ഞാൻ ആ ഒരു സ്റ്റിക്കിനെ എൻ്റെ ലൈറ്റ് സ്റ്റാൻഡ് ആക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ വലിയ സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇതായി ഒരു ചെറിയ മൈക്ക്. ഈ ഒരു മൈക്കിൻ്റെ വയറ് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത അല്ലെങ്കിൽ നീളം വർദ്ധിപ്പിച്ചത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇതിങ്ങനെ കട്ട് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൊരു വയറാണ്. ഇത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഇത്ര നീളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആയിരുന്നു മൈക്ക്. ഞാനത് കട്ട് ചെയ്തിട്ട് വേറെ ഒരു ചെറിയ മൈക്കിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു മൈക്കിൻ്റെ വയറാണ് ഈ ഉപയോഗിച്ചത്. നമ്മൾ സാധാരണ മേടിക്കുന്ന മൈക്കുകളിൽ ചെറിയൊരു സൗണ്ട്, ഒരു നോയ്സ് വരാറുണ്ട്. അത് ഈ പ്രത്യേകിച്ച് നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയൊക്കെ അടുത്ത് മൊബൈൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ആംപ്ലിഫയർ പോലെയുള്ള ഉപകരണങ്ങളുടെ അടുത്ത് നമ്മൾ മൊബൈൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ റേഡിയേഷൻ്റേതായിട്ടുള്ളൊരു നോയ്സ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ ഈ ഒരു മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അത്തരത്തിലൊരു നോയ്സ് വരുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഇതിൻ്റെ വയർ എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എൻ്റെ വോയിസ് ക്യാപ്ചർ ചെയ്യുന്നത് ഈ ഒരു മൈക്കിലൂടെയാണ്. സാധാരണ നമ്മുടെ ഫോണിൻ്റെ ക്യാമറയിൽ ഈ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു ശബ്ദം ക്യാപ്ചർ മൈക്ക് വഴി ആകില്ല. അപ്പോൾ അതിൻ്റെ സൊല്യൂഷനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഫോൺ ക്യാമറയിൽ പഴയ ഫോണുകളിലൊന്നും ഇത് വർക്കാവില്ല, നമ്മുടെ ഫോൺ ക്യാമറയിൽ. അപ്പോൾ അതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആ ആപ്ലിക്കേഷനിലൂടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്നിരുന്നാൽ മാത്രമേ ഈ ഒരു മൈക്ക് അതിലേക്ക് വർക്കാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അൺബോക്സിങ് വീഡിയോ ഒന്നും അല്ല, എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേ ഉള്ളൂ. 285 രൂപയ്ക്ക് ഒരു ട്രൈപോഡ് ഞാൻ മേടിച്ചു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.